ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകുമ്പോൾ ഇതാണ് ഞാൻ ഫ്ലിപ്പ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തൊരു വാച്ച്. 415 രൂപയാണ് വാച്ചിൻ്റെ വില. എൻ്റെ കയ്യിൽ മുമ്പ് ഒരു വാച്ച് ഉണ്ടായിരുന്നു. അതിൻ്റെ സെയിം കോപ്പി തന്നെയാണ് ഞാൻ എടുത്തത്. കാരണം മുമ്പ് എൻ്റെ കൈ കിടന്ന വാച്ച് കുറേ കാലം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വാച്ച്. ഇത് അത്യാവശ്യം നല്ലതാണ്, നല്ല വാച്ചാണ്. പക്ഷേ ഇതിൽ എനിക്കൊരു നെഗറ്റീവ് കമൻറ്റായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ വാച്ചിൽ ഒരു കളർ ലൈറ്റ് മാത്രമേ കത്തുന്നുള്ളൂ. ഞാൻ പല കളർ ലൈറ്റ് കത്തണമെന്ന് വാച്ചെന്ന് കരുതിയാണ് ഇത് എടുത്തത്. എൻ്റെ കയ്യിൽ മുമ്പുണ്ടായിരുന്ന ഇതിൻ്റെ സെയിം സാധനത്തിൽ പല കളർ ലൈറ്റ് കത്തുമായിരുന്നു. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.